ഒന്ന് ഫ്ലൂട്ട് വായിക്കുമോ? ഒന്ന് വായിക്കേ, ഞാനൊന്ന് കേൾക്കട്ടെ. ഒരു മിനിറ്റ് വായിക്കേ. ചേട്ടാ ഫ്ലൂട്ട് വായിക്കും. ശ്രീകൃഷ്ണൻ്റെ പാട്ട് പോലെ കേൾക്കാം. ഞാൻ ഫോട്ടോ എടുക്കാം. ആ പോകാം. ഞാൻ ആ സ്പ്രിങ്ക്ലറിൻ്റെ നാന എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. ആ സ്പ്രിങ്ക്ലറിൻ്റെ നാന അതത്ര ഇഷ്ടമാണ്. കാട്ടുചെടി അത്. ചവിട്ടിപ്പോയോ ടീച്ചറെ? കരൾ കണ്ടോന്നറിയാമോ കാട്ടുപൂവ്, കരൾ കണ്ടോന്നറിയാമോ കാട്ടുപൂവ്. അതുപോലെ ഇത് വയനാട്ടിലുണ്ട്. ഞാൻ വേണേ കൊണ്ടുതരാം ഇതിന്റെ കമ്പ്. വയനാട്ടിൽ പോയിട്ട് വരുമ്പോ ഇത് തന്നെ. പക്ഷെ ഈ നമ്മുടെ കാലാവസ്ഥയിൽ ഇങ്ങനെ പൂക്കില്ല. 2-3 ഒക്കെ ഉണ്ടാവും. ഇത്ര വലിയ കൊല ഉണ്ടാവില്ല. തണുത്ത കാലാവസ്ഥ വേണം. ഒരു 2 ഫോട്ടോ കൂടി എടുത്തത് അടിമോള. ഡിമോള 2 ഫോട്ടോ എടുത്ത് ആഡ് ചെയ്തുകൊണ്ട്.
മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലമാണ്. ലാൻഡ് സ്ലൈഡിങ്. വെള്ളം ഇങ്ങനെ ചുറ്റി ചിലപ്പോൾ നമ്മുടെ തലയ്ക്കും വീഴും. ഇങ്ങോട്ട് എത്തൂട്ടാ വെള്ളം. ആ എത്തും. ഈ ഒരു ആരടാ ആ നമ്മൾ തൃശ്ശൂർ പൂങ്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സാണ്. ഒരു 20 മിനിറ്റ് ഒരു കാര്യം പറയുന്നുണ്ട് ആ ചാനലിൽ തന്നെ. അവർ എറണാകുളത്ത് കാര്യം കുട്ടികൾക്ക് ഈ രോഗം വന്നതിനെ പറ്റിയിട്ട്. ഈ രോഗം വന്നാൽ നല്ലതാ കെട്ടതാ? ഏത് രോഗം? ഈ മഹാരോഗം. കലയോ? മഹാരോഗം ലോകത്ത് വന്നില്ലേ, അത് നല്ലതാണ്. കൊറോണയോ? അത് ചീത്ത. എന്നാൽ ഞാൻ നല്ലത് പറയുന്നു. കുറെ ആള് വന്ന് കുറവുണ്ട് അല്ലേ? കുറച്ച് പ്രകൃതിനെ നശിപ്പിക്കില്ല. ഞാനൊരു പരിസ്ഥിതി ചാനലുണ്ട് എനിക്ക്. ഒന്ന് ഫ്ലൂട്ട് വായിക്കുമോ? ഒന്ന് വായിക്കേ, ഞാനൊന്ന് കേൾക്കട്ടെ. ഒരു മിനിറ്റ് വായിക്കേ. ചേട്ടാ ഫ്ലൂട്ട് വായിക്കും. ശ്രീകൃഷ്ണന്റെ പാട്ട് പോലെ കേൾക്കാം. ഞാൻ ഫോട്ടോ എടുക്കാം. ആ ടീച്ചറെ ഇവിടെ ഒരു മഞ്ഞ പൂക്കളുടെ ഒരു ലോകം. അയല, മൈലാഞ്ചി.
അതെ. ആ അത് കൂവളം, ദൈവത്തിന്റെ കൂവളം. ആ ആണ്, കായ ഉണ്ടെങ്കിൽ കൂവള. നല്ല രസമായിട്ടുള്ള കാറ്റ് വരുന്നു. എവിടെ കണ്ട കുക്കായി? ഇത് ഒരു മഞ്ഞ കുഞ്ഞക്കായ നെല്ലിക്കയുടെ പോലെ. ആ അപ്പൊ അതല്ല, ഇത് ചെറിയ പോലത്തെ കായ, ലൂബിക്ക പോലത്തെ. ലൂബിക്ക പോലത്തെ കായ ഇതല്ല. അല്ല, കുവളല്ല, കുവളത്തിന്റെ വലിയ കായ. പിന്നെ നമുക്ക് നിറച്ച് മുള്ളുണ്ടാവും. മുള്ളുണ്ടാവും.